നമസ്കാരം. രണ്ട് വർഷം മുമ്പ് ഡാൽമിയ ഭാരത് ഗ്രൂപ്പ് എന്ന കോർപ്പറേറ്റ് കമ്പനിക്ക് 25 കോടി രൂപയ്ക്ക് റെഡ് ഫോർട്ട് അഥവാ ചെങ്കോട്ട എന്ന ചരിത്ര സ്മാരകം 5 വർഷത്തിന് പാട്ടത്തിനായി നൽകിയപ്പോൾ നഷ്ടപ്പെടാത്ത ദേശീയ വികാരങ്ങളൊന്നും ഇന്ത്യൻ ദേശീയ പതാകയുടെ കീഴിലായി ഇന്നാട്ടിലെ കർഷകർ സ്ഥാപിച്ച രണ്ട് പതാകകൾ കാണുമ്പോൾ നഷ്ടപ്പെടേണ്ടതില്ല. റിപ്പബ്ലിക് ദിനമായ ഇന്നലെ ചെങ്കോട്ടയിലടക്കം ആക്രമണം നടത്തി ഇന്ത്യൻ പതാകയ്ക്ക് പകരം ഖാലിസ്ഥാൻ ഭീകര സംഘടനയുടെ പതാക ഉയർത്തിയ ഭീകരർക്ക് വേണ്ടി നമ്മുടെ നാട്ടിലിരുന്നു ആ ഭീകരരെ പിന്തുണയ്ക്കുന്നവരുടെ ന്യായീകരണ ക്യാപ്സൂളാണിത്. ലാഹോറി ഗേറ്റിന് മുന്നിലെ തട്ടിൽ നിന്ന് പ്രസംഗിക്കാനായി സ്വാതന്ത്ര്യദിനത്തിൽ താൽക്കാലികമായി ഡാൽമിയ ഗ്രൂപ്പ് സർക്കാരിന് കൈമാറുന്നതു എന്നതൊഴിച്ചാൽ കഴിഞ്ഞ 2 വർഷമായി എന്ത് അവകാശമാണ് സർക്കാരിന് ആ കോട്ടയ്ക്ക് മുകളിലുള്ളത് എന്നൊക്കെയാണ് ഈ അന്തംകമ്മികളും സുടാപ്പികളും ഒക്കെ പറഞ്ഞു വെക്കുന്നത്. എന്താണ് ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായില്ല. ഡാൽമിയ ഗ്രൂപ്പിന് ചെങ്കോട്ട ആര് പാട്ടത്തിന് നൽകി എന്നാണ് ഇവർ പറയുന്നത്? അങ്ങനെ പാട്ടത്തിന് നൽകാൻ പറ്റുന്ന ഒന്നാണോ റെഡ് ഫോർട്ട്? 2013 ന്യൂ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം ഒരു സാമ്പത്തിക വർഷത്തിൽ 500 കോടിയിൽ കൂടുതൽ ലാഭം ഉണ്ടാക്കുന്ന കമ്പനികൾ അവർക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം പൊതുജനങ്ങൾക്കും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടി ഉപയോഗിക്കണം എന്നാണ്. ഇതിനെ CSR അഥവാ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയും. നമ്മുടെ പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നത് കൂടി CSRന് കീഴിലാക്കിയപ്പോൾ ഡാൽമിയ ഗ്രൂപ്പ് പരിചരണത്തിനായി തിരഞ്ഞെടുത്തത് ചെങ്കോട്ടയായിരുന്നു. അങ്ങനെ അഡോപ്റ്റ് എ ഹെറിറ്റേജ് പ്രകാരം ചെങ്കോട്ടയുടെ പരിപാലനം ഏറ്റെടുത്ത ഡാൽമിയ ഗ്രൂപ്പിന് ഇതിൽ ഉണ്ടാവുന്ന നേട്ടം നമ്മുടെ അഭിമാനമായ പൈതൃക സ്മാരകം സംരക്ഷിക്കുന്നു എന്നതിലുള്ള അഭിമാനം അല്ലെങ്കിൽ പൊങ്ങച്ചം മാത്രമാണ്. അല്ലാതെ 25 കോടി മുടക്കിയിട്ടും ഒരു നയാ പൈസയുടെ വരുമാനം അതിൽ നിന്നും അവർക്ക് കിട്ടില്ല. ഇതൊരു നോൺ പ്രോഫിറ്റബിൾ കരാർ ആയതുകൊണ്ട് ചെങ്കോട്ടയുടെ ചുവരുകളിൽ ഇതിൻ്റെ പേരിൽ ഡാൽമിയയ്ക്ക് അവരുടെ പരസ്യ ബോർഡുകൾ പോലും വെക്കാൻ പറ്റില്ല. കരാർ പ്രകാരം 5 കൊല്ലം ചെങ്കോട്ടയുടെ പരിപാലനമാണ് ഡാൽമിയയ്ക്ക് കിട്ടുക. അതിന് പ്രകാരം ഉദ്യാനം ഉണ്ടാക്കൽ, അത് സംരക്ഷിക്കൽ, കുടിവെള്ളം ലഭ്യമാക്കൽ, സ്മാരക പരിസരം വൃത്തിയായി സൂക്ഷിക്കൽ, സ്മാരകത്തിൽ വൈദ്യുതി അലങ്കാരങ്ങൾ, ക്യാമറ സർവേലൻസ് സംവിധാനം, സൂചന അറിയിപ്പ്, വിവരണ ബോർഡുകൾ സ്ഥാപിക്കുക, ക്ലോക്ക് റൂം, ടൂറിസ്റ്റ് ഗൈഡ് സംവിധാനം, രാത്രിയിലുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നുവേണ്ട 5 കൊല്ലത്തേക്ക് അവിടേക്കുള്ള ടൂറിസം വികസനത്തിന് വേണ്ടിയുള്ള മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തി തടസ്സമില്ലാതെ ടൂറിസ്റ്റ് സന്ദർശനം ഉറപ്പുവരുത്തുക എന്നതാണ്. ഇതെങ്ങനെയാണ് രാജ്യത്തെ ആക്രമിച്ച ഭീകരരെ ന്യായീകരിക്കാൻ ഉപയോഗിക്കാനാവുക? ദേശീയ പതാകയെ, ചെങ്കോട്ടയെ, രാജ്യത്തെ അപമാനിച്ചതിന് പകരമാകുക? എന്നാലും രാഷ്ട്രീയ വൈര്യത്തിൻ്റെ പേരിൽ രാജ്യത്തിനെതിരെ ഇങ്ങനെ പരസ്യമായി നിൽക്കാൻ ഇത്രയും ഉളുപ്പില്ലാത്ത ജന്മങ്ങൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ എന്നതാണ്. പിന്നെ ഭീകരരെ നുണ പറഞ്ഞ് വെള്ളപൂശ നടക്കുന്നവരെയും ഭീകരർ എന്ന് തന്നെയല്ലാതെ വിളിക്കാൻ വേറെ ഓമന പേരൊന്നും ഇല്ലാന്ന് ഇവരെ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്നു കൂടി ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ കേരളത്തിൽ തന്നെ ഇതേപോലെ ഒരു പൈതൃക സ്മാരകമുണ്ടങ്ങ് കാസർഗോഡ് ബേക്കൽക്കോട്ട എന്ന് പറയും. ഈ ബേക്കൽക്കോട്ടയും ഇതേപോലെ തന്നെ പരിപാലിക്കാൻ വേണ്ടി മറ്റൊരു കോർപ്പറേറ്റുകൾക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളെപ്പറ്റിയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള എന്തെങ്കിലും അറിവുണ്ടായിരുന്നെങ്കിൽ ഇതേപോലുള്ള ന്യായീകരണ ക്യാപ്സൂളും തള്ളി നിങ്ങൾക്കിങ്ങനെ നടക്കേണ്ടി വന്ന് ഇളിഫരാവേണ്ടി വരില്ലായിരുന്നു. ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, ഒരു വ്യാജ വാർത്തയ്ക്ക് കേവലം മണിക്കൂറുകളുടെ അല്ലെങ്കിൽ ദിവസങ്ങളുടെ മാത്രമേ ആയുസ് ഉണ്ടായിരിക്കുള്ളൂ. വെബ്ഡെക്സ് തത്വമേ ന്യൂസ്.